Namaskaram, I am Dr. Blessvin, Meditina Hospital Consultant Cardiologist. I am going to talk about the topic of Hrithinde devices. Hrithinde has 3 types of devices. 1 pacemaker, number 2 ICDs, number 3 CRT. பொதுவே காமனாயிட்டு உபயோகிக்கிற டிவைஸ் பேஸ் மேக்கரான தட் இஸ் பெர்மனன்ட் பேஸ் மேக்கர் இம்ப்ளான்டேஷன். இப்போ பேஸ் மேக்கரின் டிவைஸ் ஹிரத்தின மெடிப்பு கூட்டானுள்ள ஒரு டிவைஸ் ஆன. பொதுவே ஹிரத்தின மெடிப்பு 60-90 இடக்கே காணும். சில ரோகிகளுக்கு ஹிரத்தின மெடிப்பு 60-ன்ற தாளோட்டு போகும். 40-ன்ற தாளோட்டுக்கு போகும்போது தலகறக்கம், போதக்கேடு, சில ஆட்களுக்கு மரணம் வரம் சம்பவிக்கான் சாத்தியதுண்டு. அங்கே உள்ள ரோகிகளுக்கு டேப்லெட்ஸ் ஒக்கே கொடுத்து ஹிரத்தின மெடிப்பு கூட்டானுள்ள சாத்தியதை குறவான. அங்கே உள்ள பேஷண்ட்ஸுக்கு பொதுவே எல்லோரும் உபயோகிக்கிறது பெர்மனன்ட் பேஸ் மேக்கர் இம்ப்ளான்டேஷன், தட் இஸ் பேஸ் மேக்கர் இம்ப்ளான்டேஷன். நம்பர் 1 பேஸ் மேக்கர். நார்மலி ஒரு பேஷண்ட் ஹார்ட் ரேட் 60-90 இடக்கே காணணும். ஹார்ட் ரேட் 60-ன்ற தாளோட்டு போகும்போது தலகறக்கம், போதக்கேடு, சில ஆட்களுக்கு மரணம் வர சம்பவிக்கான சாத்தியதுண்டு. இங்கே ஹார்ட்டின் மெடிப்பு குறையின ஆட்களுக்கு ஹிரத்தின மெடிப்பு கூட்டான் வேண்டி டேப்லெட்ஸுக்கு குறவா. ஸோ அங்கே உள்ள பேஷண்ட்ஸுக்கு ஒன்லி ட்ரீட்மெண்ட் ஆப்ஷன் இஸ் பெர்மனன்ட் பேஸ் மேக்கர் இம்ப்ளான்டேஷன். அதாவது ஹிரதத்தின் மெடிப்பு கூட்டான் ஒரு டிவைஸ் ஹிரதத்தினகத்தை ஃபிக்ஸ் செய்து வைக்கும். அங்கே வைக்கும்போது ஹிரதத்தின் மெடிப்பு குறையின சமயம் ஈ டிவைஸ் இம்பல்ஸ் கொடுத்து ஹிரதத்தின் மெடிப்பு கூட்டும். இங்கே ஹிரதத்தின் மெடிப்பு குறையின ஆட்களுக்கு ஹிரதத்தின் மெடிப்பு கூட்டானுள்ள டேப்லெட்ஸ் குறவான. ஸோ அங்கே உள்ள பேஷண்ட்ஸுக்கு ஹிரதத்தின் மெடிப்பு கூட்டான் வேண்டி உபயோகிக்கிற டிவைஸ் ஆனும் பேஸ் மேக்கர், தட் இஸ் பெர்மனன்ட் பேஸ் மேக்கர் இம்ப்ளான்டேஷன். ஈ பேஸ் மேக்கர் பரையின சாதனம் அதினகத்து 2 பார்ட் உண்டு. நம்பர் 1 இஸ் பேட்டரி, நம்பர் 2 இஸ் லீடு. ஈ பேட்டரின்னு பரையினது பல்ஸ் ஜென்ரேட்டரான ஹிரதத்தின் பாடியின் ஈ பாகம் ஒரு சிறிய பேட்டரி போல ஒரு சாதனம் ஃபிக்ஸ் செய்து வைக்கும். அவிடன்னு 2 லீட்ஸ், தட் இஸ் 2 ஒயர் போல சாதனம் ஹிரதத்தினகத்து கூடி கேறி ஹிரதத்தினகத்து ரைட் சைடு 2 சேம்பர் உண்டு, தட் இஸ் ரைட் ஏடியம் ரைட் வென்ட்ரிக்கிள். ஈ 2 சேம்பரினடக்கு ஃபிக்ஸ் செய்து வைக்கும். ஸோ ஒரு ரோகிண்ட மெடிப்பு 60-லேருந்து பெட்டர்னு 40-லோட்டு போகும்போது ஈ பேஸ் மேக்கர்ன்ற ஒயர் ஹிரதத்தின் மெடிப்பு கண்டினியூஸ் ஆகிட்டு சென்ஸ் செய்யும். சென்ஸ் செய்யும்போது பெட்டர்ன் 40 போகும்போது இது இம்பல்ஸ் கொடுக்கும். இது இம்பல்ஸ் கொடுத்தா நமக்கு ஹிரதத்தின் மெடிப்பு நார்மலாகும். இன்கேஸ் பேஷண்ட்டு ஹார்ட் ரேட் மோர் தேன் 60, அதாவது ஒரு 70-80 ஆ ரேஞ்சில் உண்டெங்கில் ஈ பேஸ் மேக்கர் இம்பல்ஸ் ஒன்றும் கொடுக்கத்தில்லை. இது ஜஸ்ட் அப்சர்வ் செய்து நோக்கும். ஸோ ஹிரத்தின் மெடிப்பு பெட்டர்னு 40-லோட்டு போகும்போது ஈ பேஸ் மேக்கர் இம்பல்ஸ் கொடுக்கும். ஈ இம்பல்ஸ் கொடுக்கும்போது ஹிரத்தின் மெடிப்பு கூடும். சில ஆட்களுக்கு இடக்கிடக்கே மாத்திரம் ஹிரத்தின் மெடிப்பு குறையும். அங்கே உள்ள பேஷண்ட்ஸுக்கு ஈ பேஸ் மேக்கர் இடக்கிடக்கே மாத்திரம் குறையின சமயம் இம்பல்ஸ் கொடுக்கும். சில பேஷண்ட்ஸுக்கு எப்பொழுதும் ஹார்ட்டின் மெடிப்பு குறவாகிட்டே காணும். அங்கே உள்ள பேஷண்ட்ஸுக்கு பேஸ் மேக்கர் கண்டினியூஸ் ஆகிட்டு இம்பல்ஸ் கொடுக்கும். ஸோ ஈ பேஸ் மேக்கரின் பேட்டரி லைஃப் யூஸ்வலி 10-15 இயர்ஸ் ஆகும். சில பேஷண்ட்ஸுக்கு ஹார்ட்டின் மெடிப்பு எப்பொழுதும் குறவெங்கில் பேஸ் மேக்கரின் பேட்டரி ஒரு 6-7 வருஷம் அதனடக்கி அதன் பேட்டரி லைஃப் தீரும். சில பேஷண்ட்ஸுக்கு வல்லப்போல் ஹார்ட்டின் மெடிப்பு குறையும். அங்கே உள்ள பேஷண்ட்ஸுக்கு பேட்டரி லைஃப் அப்டு 15 இயர்ஸ் குழப்பில்லாது போகும். ஈ பேஸ் மேக்கரினகத்தை நோக்கானுள்ள காரியம் பேஸ் மேக்கர் செய்யின பேஷண்ட்ஸ்க்கு பொதுவே எம்ஆர்ஐ எடுக்காம பாடில்லை. தெர் ஆர் 2 டைப்ஸ் ஆஃப் பேஸ் மேக்கர் டிவைசஸ். நம்பர் 1 இஸ் சிங்கிள் சேம்பர் பேஸ் மேக்கர், நம்பர் 2 இஸ் டியூவல் சேம்பர் பேஸ் மேக்கர். சிங்கிள் சேம்பர் பேஸ் மேக்கர்னு பரையினது ஒரு பேசிக் சாதனம். ஹிரதத்தின் மெடிப்பு குறையும்போ ஹிரதத்தின் ஒரு சேம்பர் நகத்தை ஒயர் மாத்திரம் சேம்பர் நகத்தை மாத்திரம் ஒயர் காணும். ஆ ஒரு ஒயர் ஹிரதத்தின் மெடிப்பு இம்பல்ஸ் கொடுக்கும். அதிலும் அட்வான்ஸ்டாய்ட் உள்ளதான டியூவல் சேம்பர் பேஸ் மேக்கர். ஈ டுவெல் சேம்பர் பேஸ் மேக்கரில் ஹிரதத்தின் ரைட் சைடு ரைட் ஏடியம் ரைட் வென்ட்ரிக்கிள் 2 சேம்பர்னகத்தும் ஒயர் காணும். ஸோ இது ரிச்சரி கூட அட்வான்ஸ் ஆகிட்டுள்ள மிஷினாகும். இப்போ லேட்டஸ்ட் ஆகிட்டு எம்ஆர்ஐ கம்பேட்டபிள் பேஸ் மேக்கர் டிவைசஸ் உண்டு. 10-15 இயர்ஸ் பேக் பேஸ் மேக்கர் செய்யின ஆட்காருக்கு எம்ஆர்ஐ கான்ட்ராண்டிகேட்டடாகும். அதாவது ஹிரதத்தினகத்தை பேஸ் மேக்கர் வச்ச ஆட்காருக்கு எம்ஆர்ஐ எடுக்காமல் பாடில்லை. காரணம் எம்ஆர்ஐ எடுக்கும்போது பேஸ் மேக்கர்ன்ற டிவைஸ் மால் ஃபங்க்ஷன் ஆகும், தட் மீன்ஸ் இட் ஓன்ட் ஒர்க் ப்ராப்பர்லி. ஸோ இப்போ பக்ஷே லேட்டஸ்ட் ஆகிட்டு எம்ஆர்ஐ கம்பேட்டபிள் பேஸ் மேக்கர் டிவைசஸ் உண்டு. அங்கே எம்ஆர்ஐ கம்பேட்டபிள் டிவைஸ் உள்ள ஆட்காருக்கு
they can do MRE without any problem. Next device, ICD. Number two, ICD, that is implantable cardioverter defibrillator. ICD in parayna sadhanam pacemaker pole ulla sadhanam thanne, pakshe idinte function hrithyathinu medippu kootanalle shock kodukkan. Poduve hrithyathinagathe naalu chamber undu, right atrium, right ventricle, left atrium, left ventricle. ഈ ലെഫ്റ്റ് വെൻട്രിക്കിളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചാമ്പർ. സോ ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയുമ്പോൾ ഹാർട്ട് ഫെയിലിയർന്ന് നമ്മൾ പറയും. ഇങ്ങനെ ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്ക്ക് നടക്കുമ്പോൾ ശ്വാസം മുട്ട് വരും, കാലിൽ നീർ വരും, കിടക്കുമ്പോൾ രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. സോ ഇങ്ങനെയുള്ള പേഷ്യൻസ്ക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കൂട്ടാൻ ടാബ്ലറ്റ്സ് കുറവാണ്. ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്ക്ക് ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടി ടാബ്ലറ്റ്സ് കൊടുക്കുന്നുണ്ട്. ചില പേഷ്യൻസ് ടാബ്ലറ്റ്സ് കണ്ടിന്യൂ ചെയ്യുമ്പോഴും ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി ഇമ്പ്രൂവ് ആകത്തില്ല. അങ്ങനെയുള്ള പേഷ്യൻസ്ക്ക് ഹാർട്ടിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടി മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ ഹൃദയത്തിൻ്റെ ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്ക്ക് കോമൺ കോസ് ഓഫ് ഡെത്ത് ഇസ് വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ ആർ വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ. അതായത് ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടി 200-250 അങ്ങനെയൊക്കെ പോകുമ്പോൾ ബോധക്കേട് ഉണ്ടാകും, മരണം വരെ സംഭവിക്കാം. ഇത് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്, ദാറ്റ് മീൻസ് എൻ സ്റ്റേജ് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്ക്ക് കോമൺ ആണ്. സോ ഇങ്ങനെയുള്ള പേഷ്യൻസ് സഡൻലി ഡെത്താകാതിരിക്കെ ഐ സി ഡിന്ന് ഒരു സാധനമുണ്ട്. ഈ ഐ സി ഡി ഹൃദയത്തിൻ്റെ മെടിപ്പ് എപ്പോഴും നോക്കിക്കൊണ്ടേ ഇരിക്കും. ഈ ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടുമ്പോൾ ഈ മെഷീൻ ഒരു ഷോക്ക് കൊടുത്ത് ഹൃദയത്തിൻ്റെ മെടിപ്പ് റെഗുലർ ആക്കും. ഈ മെഷീൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടുമ്പോൾ തലകറക്കം, ശ്വാസം മുട്ട് വരുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തും മുമ്പ് തന്നെ ചിലപ്പോൾ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തും മുമ്പ് തന്നെ ഇത് തന്നെ ഷോക്ക് കൊടുത്ത് ഹൃദയത്തിൻ്റെ മെടിപ്പ് റെഗുലർ ആക്കും. സോ പേഷ്യൻറ്റ് സർവൈവ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പേസ് മേക്കർ പോലുള്ള സാധനമാണ്. ഇതിലും ഒരു ബാറ്ററി ഉണ്ട്, ഒരു വയറുണ്ട്. ഈ ബാറ്ററി ഹൃദയത്തിൻ്റെ ചെസ്റ്റിൻ്റെ ഈ ഭാഗം വയ്ക്കും, ഫിക്സ് ചെയ്യും. അവിടെ നിന്ന് ഒരു വയർ ഹൃദയത്തിനകത്തോട്ട് കയറി റൈറ്റ് വെൻട്രിക്കുലറിനകത്ത് ഫിക്സ് ചെയ്ത് വയ്ക്കും. സോ ഈ വയർ ഹൃദയത്തിൻ്റെ മെടിപ്പ് എപ്പോഴും സെൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. യൂഷ്വലി ഇതിൻ്റെ ബാറ്ററി ലൈഫ് പേസ് മേക്കർ പോൾ ബാറ്ററി ലൈഫ് കിട്ടത്തില്ല, ഇച്ചിരി കുറവാണ്. കാരണം ഇതിൻ്റെ ഷോക്കിംഗ് കപ്പാസിറ്റി, ബാറ്ററീൻ്റെ ഡ്രെയിനിങ് കൂടുതലാണ്. ഇങ്ങനെ ഹാർട്ടിൻ്റെ പമ്പിങ് കുറവായിട്ടുള്ള ആൾക്കാർക്ക്, ദാറ്റ് മീൻസ് ഹാർട്ട് ഫെയിലിയർ ഉള്ള പേഷ്യൻസ്ക്ക് ഐ സി ഡി വയ്ക്കുമ്പോൾ ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടിയാൽ ഇത് തന്നെ ഷോക്ക് കൊടുത്ത് ഹോസ്പിറ്റലിൽ വരെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇൻ കേസ് ഐ സി ഡി ഇല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടുമ്പോൾ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും വരണമല്ല, ചില ആൾക്കാർക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ഐ സി ഡി വയ്ക്കുന്നത് ഡോക്ടേഴ്സിൻ്റെ, കാർഡിയോളജിസ്റ്റിൻ്റെ അഡ്വൈസ് പ്രകാരം വയ്ക്കുന്നതാണ് നല്ലത്. പർട്ടിക്കുലർലി ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി ഒരുപാട് താഴെ പോകുമ്പോൾ. നമ്പർ 3, സി ആർ ടി, ദറ്റ് ഈസ് കാർഡിയാക് റീസിൻക്രണൈസേഷൻ തെറപ്പി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിനകത്തെ 4 ചാമ്പർ ഉണ്ടെങ്കിലും ലെഫ്റ്റ് വെൻട്രിക്കിളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ചാമ്പർ. ഹൃദയത്തിൻ്റെ പമ്പിങ് മെയിൻ പമ്പിങ് ചാമ്പർ ലെഫ്റ്റ് വെൻട്രിക്കിളാണ്. ഈ ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയുമ്പോൾ ഹാർട്ട് ഫെയിലിയർ വരും. ദാറ്റ് മീൻസ് ശ്വാസം മുട്ടും, കാലിന് നീരും, രാത്രി ഉറങ്ങുമ്പോഴൊക്കെ നല്ല ശ്വാസം മുട്ട് വരും. സോ ഇങ്ങനെയുള്ള പേഷ്യൻസ്ക്ക് ഹാർട്ടിന് പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കുടികയുണ്ട്, പക്ഷേ അതിൻ്റെ എഫക്റ്റ് ഇച്ചിരി കുറവാണ്. ഹാർട്ടിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേകം ഒരു ഡിവൈസ് ഉണ്ട്, അതാണ് സി ആർ ടി, ദറ്റ് ഈസ് കാർഡിയാക് റീസിൻക്രണൈസേഷൻ തെറപ്പി. സി ആർ ടീൻ്റെ മെഷീൻ ബേസിക്കലി പേസ് മേക്കർ പോലുള്ള മെഷീനാണ്. ഇറ്റ് വിൽ ഗിവ് എൻ ഇമ്പൾസ്. ആ ഇമ്പൾസ് കിട്ടുമ്പോൾ ഹൃദയത്തിൻ്റെ റൈറ്റ് സൈഡ് ചാമ്പറും ലെഫ്റ്റ് സൈഡ് ചാമ്പറും ഒരുമിച്ച് പമ്പ് ആകും. ഇങ്ങനെ രണ്ടും സിൻക്രണൈസ്ഡ് ആയിട്ട്, ദാറ്റ് മീൻസ് രണ്ടും ഒരുമിച്ച് പമ്പ് ചെയ്യുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് ഓവറോൾ പമ്പിങ് കപ്പാസിറ്റി കൂടും. അതുകൊണ്ടാണ് ഹൃദയത്തിൻ്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും രണ്ട് വയർ ഫിക്സ് ചെയ്തേക്കും. ഈ രണ്ട് വയർ വഴി ഹൃദയത്തിന് ഇമ്പൾസ് കൊടുക്കും, രണ്ട് വയറും ഇമ്പൾസ് കൊടുക്കും. രണ്ടും ഒരുമിച്ച് കൊടുക്കുമ്പോൾ ഹൃദയത്തിൻ്റെ രണ്ട് ചാമ്പറും, ദാറ്റ് മീൻസ് റൈറ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് വെൻട്രിക്കിൾ, രണ്ടും സിൻക്രണൈസ്ഡ് ആയിട്ട് കൺട്രാക്ഷൻ ചെയ്യും. ദാറ്റ് മീൻസ് രണ്ടും ഒരുമിച്ച് പമ്പ് ചെയ്യുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കൂടും. ഇതാണ് ബേസിക് കോൺസെപ്റ്റ്. ബേസിക്കലി സി ആർ ടി മെഷീൻ പേസ് മേക്കർ പോലുള്ള മെഷീനാണ്. ഇതിനകത്തെ ബാറ്ററി ഉണ്ട്, പിന്നെ ലീഡ്സ് ഉണ്ട്. ഈ ലീഡ്സ് ഹൃദയത്തിനകത്തെ ഫിക്സ് ചെയ്ത് വയ്ക്കും. ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറഞ്ഞ എല്ലാവർക്കും ഈ സി ആർ ടി ഡിവൈസിൻ്റെ ആവശ്യം വരത്തില്ല. മോസ്റ്റ്ലി എല്ലാവരും പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഡ്രഗ്സാണ്, ടാബ്ലറ്റ്സാണ്. ഈ ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ആയാൽ അത് മതിയായിരിക്കും.
in case ഹൃദയത്തിൻ്റെ ബംബിങ് കപ്പാസിറ്റി ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ പ്ലസ് എക്സ്ട്രാ വൈറ്റസ് ഇ സി ജനകത്തെ ലെഫ്റ്റ് ബണ്ടിൽ ബ്രാഞ്ച് ബ്ലോക്ക് ദാറ്റ് ഈസ് ഈ എൽ ബി ബി എന്നൊരു വേരിയേഷൻ ഉണ്ട്. അങ്ങനെയുള്ള വേരിയേഷനുള്ള ആൾക്കാർക്ക് ഹൃദയത്തിൻ്റെ ബംബിങ് കപ്പാസിറ്റി ടാബ്ലറ്റ്സ് കൊടുത്തും കൂടിയില്ലെങ്കിൽ അവർക്ക് ഈ സി ആർ ടിൻ്റെ പറയുന്ന ഡിവൈസ് ഉപയോഗിക്കാം. പർട്ടിക്കുലർലി എൽ ബി ബി ദാറ്റ് ഈസ് ലെഫ്റ്റ് ബണ്ടിൽ ബ്രാഞ്ച് ബ്ലോക്ക് ഈ സി ജിയിലെ ഇങ്ങനെ ഒരു വേരിയേഷനുള്ള ആൾക്കാർക്ക് ഹൃദയത്തിൻ്റെ പമ്പിങ് കുറവെങ്കിൽ ടാബ്ലറ്റ്സ് കൊടുത്തും ഇമ്പ്രൂവ് ആയില്ലെങ്കിൽ അവർക്ക് സി ആർ ടി നല്ല ഒരു ഓപ്ഷനാണ്. സോ ഈ സി ആർ ടി മെഷീൻ വയ്ക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പമ്പിങ് 30%, ഫോർ എക്സാമ്പിൾ 30% 50% ആയിട്ട് ഇമ്പ്രൂവ് ആകാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ സി ആർ ടി മെഷീൻ വയ്ക്കുന്ന എല്ലാവർക്കും ഉറപ്പായിട്ട് ഹൃദയത്തിൻ്റെ പമ്പിങ് ഇമ്പ്രൂവ് ആണെന്നല്ല. ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ ഹാർട്ടിന് പമ്പിങ് കപ്പാസിറ്റി ഇമ്പ്രൂവ് ആകത്തില്ല. ഈ സി ആർ ടി ഡിവൈസ് ആയാലും പേസ് മേക്കർ ഡിവൈസ് ആയാലും ഐ സി ഡി ഡിവൈസ് ആയാലും എല്ലാ പേഷ്യൻസിനും എപ്പോഴും ആവശ്യം വരത്തില്ല. ഒരു ചില പേഷ്യൻസ് മാത്രമേ ഇതിൻ്റെ ആവശ്യം വരത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള രോഗമുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഹൃദയത്തിൻ്റെ മെടിപ്പ് കുറവായിട്ടുള്ളെങ്കിൽ, അല്ലെ ഹൃദയത്തിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറവെങ്കിൽ, ഹൃദയത്തിൻ്റെ മെടിപ്പ് പെട്ടെന്ന് കൂടുന്ന ആൾക്കാരെങ്കിൽ, ഇങ്ങനെയുള്ള പേഷ്യൻസ് എങ്കിൽ നിങ്ങളുടെ കാർഡിയോളജിസ്റ്റ് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ എപ്പോഴാണ് ഈ പേഷ്യൻസിന് ഈ ഡിവൈസസ് യൂസ് ആകുമെന്ന് അവർ പറയും. ആ സമയം നിങ്ങൾക്ക് ഈ ഡിവൈസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഔട്ട്കം നല്ല ഔട്ട്കമായിട്ട് കിട്ടും. ഈ മൂന്ന് ഡിവൈസസും എല്ലാ പേഷ്യൻസിനും ഹാർട്ടിൻ്റെ പ്രോബ്ലം ഉള്ള എല്ലാ പേഷ്യൻസിനും ആവശ്യമില്ല. സം പേഷ്യൻസ് മേ റിക്വയർ ഇറ്റ് ടു സേവ് ദെയർ ലൈഫ്. സോ നമ്മളുടെ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ റെഗുലർ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് ഈ ഡിവൈസ് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ലൈഫ് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ആകും.